Hello, welcome back to Tanmay Cooks and Dance. നമ്മൾ എന്ത് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് അറിയോ കുഞ്ചുസേ? എന്ത് വീഡിയോ? പെപ്പർ ചിക്കൻ മസാല. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പെപ്പർ ചിക്കൻ മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉള്ളത് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണിത്. നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പെപ്പർ ചിക്കൻ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8 സ്മോൾ സൈസുള്ള ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് ഞാൻ 8 എണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലുതാണുള്ളതെങ്കിൽ ഒരു 4 എണ്ണം എടുത്താൽ മതി. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 6 എണ്ണം എടുത്താൽ മതി. ഇതുപോലെ ചെറുതായി നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇതേപോലെ തന്നെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാനിവിടെ ഒരു 5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം നമ്മളിതിൽ കുരുമുളക് പൊടിയും അല്ലാത്ത മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് എരിവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് പുതിനയിലയും കുറച്ച് മല്ലിയിലയും. അടുത്തതായിട്ട് നമ്മുടെ ഈ പെപ്പർ ചിക്കൻ മസാലയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പെപ്പറാണ്. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ പെപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ മോനുള്ളത് കൊണ്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. പെപ്പർ പൊടി എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പെപ്പർ ചിക്കൻ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് 3 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പെപ്പർ ചിക്കൻ മസാലയിൽ ഉപയോഗിക്കുന്ന ഒരേ ഒരു മസാല എന്ന് പറയുന്ന ഈ ഒരു മസാലക്കൂട്ട് മാത്രമാണ്. വേറെ നമ്മളിതിൽ എക്സ്ട്രാ ഗരം മസാലയോ മഞ്ഞൾപ്പൊടിയോ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു മസാലയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു പൊടി റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതൊരു ഡാർക്ക് കളറായി വരുന്നത് വരെ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാൽ കരിയാനും പാടില്ല. ഇപ്പോൾ നമ്മുടെ ഈ മസാലപ്പൊടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം അതേ പാത്രത്തിൽ വെച്ചിരുന്നാൽ ചിലപ്പോൾ അടിയിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ നമ്മൾ ഈ മസാലയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതേ പാനിൽ ഒരു 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത ശേഷം ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത ശേഷം കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയിൽ നിന്നും കുറച്ച് കറിവേപ്പില എടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ സവോളയൊന്ന് നല്ല ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചാലും മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവോള നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന 5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പെപ്പർ ചിക്കൻ മസാലയുടെ ആ ഒരു മസാല മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ആ ഉള്ളിയിലൊക്കെ പിടിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ആ മസാല മിക്സ് ഇപ്പോൾ ഉള്ളിയിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ, 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാല മിക്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും
എത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഈ മസാലയുടെ ടേസ്റ്റ് ചിക്കനിലേക്ക് ഇറങ്ങുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റുമ്പോൾ ആഡ് ചെയ്ത് കൊടുത്തതാണ്. അതിനുശേഷം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പെപ്പർ ചിക്കൻ മസാലേൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പെപ്പർ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. നിങ്ങൾ ഈ സമയം പെപ്പർ പൊടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിന് ശേഷം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ലെങ്കിലും കൂടെ ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്നുകൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മളിത് കുക്കറിലൊന്നും അല്ല വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളവും പിന്നെ ഈ ആവി കയറിയിട്ടുള്ള വെള്ളവും മാത്രമാണ് ഇതിൽ വെന്ത് കിട്ടാനായിട്ട് ആകെയുള്ള വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്, അതിൽ ആ ചിക്കനിൽ ഇറങ്ങിയിട്ടുള്ള വെള്ളവും ആവി കയറിയിട്ടുള്ള വെള്ളമാണ് നമ്മളിതിലിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ കുക്കാകാനുണ്ട്. ഇത് കുറച്ച് വലിയ പീസായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിൽ കുറേ വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ വെള്ളം ചേർത്തിട്ടൊന്നുമില്ല, ആ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം തന്നെയാണ്. നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഈ പെപ്പർ ചിക്കൻ മസാല എന്ന് പറയുന്ന ഒരു ഡ്രൈ ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിലധികം വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഡ്രൈ ആയിട്ട് ആണെങ്കിൽ കൂടെ ആ ഒരു ഉള്ളിയൊക്കെ ചേർന്നുള്ള മസാല ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതിവിടെ ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിരിക്കുന്നത്. പെപ്പർ ചിക്കൻ മസാലയുണ്ട്, പിന്നെ വൻപയറിൻ്റെ ഉപ്പേരി വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി രസവും കൂടെ ഉണ്ട്. ഇതൊരു ഡ്രൈ ആയിട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഈ തക്കാളി രസം വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ മസാല കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും